friends, Assalamualaikum. Welcome back to my channel Classic Kitchen. ഇന്ന് നമുക്ക് എങ്ങനെ സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് ഷവർമ റെഡിയാക്കാമെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബ്രെഡാണ് ആവശ്യമുള്ളത്. ഈ ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ 4 സൈഡും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡ്സ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ ബ്രെഡും 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കുന്നതിനായിട്ട് ഞാൻ ഇവിടെ ഒരു വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറുതായി അരിഞ്ഞ കുക്കുംബർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ചെറുതായി അരിഞ്ഞ സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കാബേജും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മയോണീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ബ്രെഡിൻ്റെ സൈഡ്സ് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അടുത്തതായി ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 സൈഡും ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മുട്ടയിൽ ഡിപ്പ് ചെയ്യണം. അതിനുശേഷം 2 സൈഡും ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ 4 സൈഡിലും ബ്രെഡ് ക്രംസ് നന്നായിട്ട് ആക്കണം. ഇപ്പം ഞാനിവിടെ എല്ലാ ബ്രെഡും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബ്രെഡ് ഇടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ബ്രെഡ് ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ കിട്ടുള്ളൂ. ഇപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ എല്ലാതും കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡിൻ്റെ ഉൾഭാഗത്തേക്കൊന്നും എണ്ണ ഇറങ്ങിയിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിങ് നിറച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.